ബാക്കി പ്രതിഗാനമായി പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതിൻ്റെ അവസാനത്തെ മൂന്ന് വാക്യങ്ങൾ 17, 18, 19 ഒരുമിച്ച് ചേർന്ന് പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Psalms 51. ദൈവമേ നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ, നിന്റെ കരുണയുടെ ബഹുത്വ പ്രകാരം എന്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിൽ ഇരിക്കുന്നു. ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ ഹിമത്തേക്കാൾ ഒളിക്കേണ്ടതിന് എന്നെ കഴുകണമേ. എന്റെ പാപങ്ങളെ കാണാതെ വണ്ണം നിന്റെ മുഖം മറയ്ക്കണമേ, എന്റെ അകൃത്യങ്ങളെ ഒക്കെയും മായ്ച്ചു കളയണമേ. നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും വരുതേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരോട് നിന്റെ വഴികളെ ഉപദേശിക്കും, പാപികൾ നിങ്ങളിലേക്ക് മനം തിരിയും. കർത്താവേ എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എന്റെ വായ് നിന്റെ സ്തുതിയെ വർണ്ണിക്കും. മൂന്ന് വാക്യം നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിന്റെ ഹനനാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങി വീഴുന്ന ഹൃദയത്തെ ദൈവമേ നിരസിക്കയില്ല. നിന്റെ പ്രസാദ പ്രകാരം സിയോനോട് നന്മ ചെയ്യണമേ, യെരുശലേമിന്റെ മതിലുകളെ പണിയണമേ. അപ്പോൾ നീ നീതിയാഗത്തിലും ഹോമയാഗങ്ങളിലും സർവാംഗ ഹോമങ്ങളിലും പ്രസാദിക്കും. അപ്പോൾ നിന്റെ യാഗപീഠത്തിന്മേൽ താളങ്ങളെ അർപ്പിക്കും. നമുക്ക് എല്ലാവർക്കും ദൈവസന്നിധിയിൽ കഴിഞ്ഞ നാളിൽ നമ്മെ ജൈവോത്സവമായി നടത്തിയ ദൈവത്തെ വീണ്ടും സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. നമ്മുടെ ഹൃദയത്തിൽ നിന്നും സ്തുതികൾ ഉയരട്ടെ. അവൻ ചെയ്ത നന്മകളെ ഓർത്ത്, അവൻ നമ്മെ വിടുവിച്ച വിധങ്ങളെ ഓർത്ത്, അവൻ നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, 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 ആമേൻ. കർത്താവേ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ 12-ാമത്തെ IPC ഫാമിലി കോൺഫറൻസിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന വലിയ കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വലിയൊരു വിടുതൽ അനുഭവിച്ച് കർത്താവെ ഞങ്ങൾക്ക് മടങ്ങുവാൻ ഇടയാക്കുമാറാണ്. കടന്നു വന്നതുപോലെയല്ല കർത്താവെ, മടങ്ങിപ്പോകുമ്പോൾ കർത്താവെ ഞങ്ങൾ കടന്നു വന്നത് ഞങ്ങളുടെ അനുഗ്രഹത്തിന് കാരണമായി എന്ന് പറയുവാൻ ഞങ്ങളെ സഹായിക്കുമാറാണ്. ഈ സങ്കീർത്തനത്തിലൂടെ കർത്താവെ നീ ഞങ്ങളോട് സംസാരിക്കുമാറാകണമേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകലതും ഞങ്ങൾക്ക് വേണ്ടി മരിച്ച യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. You may be seated, please. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ കർത്തദാസന്മാർക്കും, ചേതാൽ ഇന്ത്യ പെന്തക്കോസ്റ്റ് ദൈവസഭയുടെ ശക്തരായ നേതാക്കൾ നമ്മുടെ മുമ്പിലുണ്ട്. പാസ്റ്റർ ജേക്കബ് ജോൺ, അതുപോലെ പാസ്റ്റർ വിൽസൺ ജോസഫ്, അതുപോലെ ഈ കൺവെൻഷന്റെ കൺവീനറായിരിക്കുന്ന പാസ്റ്റർ എബ്രഹാം ചാക്കോ, രാജു പുന്നേലി, എല്ലാവരെയും എൻ്റെ സ്നേഹവന്ദനത്തെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രത്യേകിച്ച് കാനഡയിലുള്ള ദൈവമക്കളുടെ എല്ലാ സ്നേഹവന്ദനത്തെയും ഈ ധർമ്മത്തിൽ ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു വേദം, ഒരു സങ്കീർത്തനമാണിത്. ചിലപ്പോൾ നമുക്കിത് ബൈഹാർട്ടായിട്ട് അറിയാവുന്നതായിരിക്കാം. പലതവണ നമ്മൾ ഈ വേദഭാഗത്ത് നിന്ന് ആലോചനകളെ ശ്രവിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പോകുന്നില്ല, എൻ്റെ മുമ്പിൽ സമയമില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. ഇതിൻ്റെ 17-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സും തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം എന്ന് നിരസിക്കുകയില്ല എന്നൊരു വാക്യം. പഴയ നിയമത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പുതിയ നിയമത്തിലെ ഏറ്റവും വലുതായ, ഏറ്റവും പ്രധാനമായ ഡോക്ട്രീൻസ് മറഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിൽ ഒന്നാണിത്. അവിടെ പറയുകയാണ്,
നീ ആട്ടുകൊറ്റന്മാരെയും കാളക്കിടാങ്ങളെയും യാഗം അർപ്പിക്കുന്നതിനേക്കാൾ വലുത് നിന്റെ ഹൃദയത്തിന്റെ വേദന ദൈവസന്നിധിയിൽ പകരുമ്പോൾ അവിടെ നമുക്ക് പ്രാപിക്കുവാൻ കഴിയുന്ന വിടുതലിനെ കുറിച്ചാണ് ദൈവം ദാവീദിൽ കൂടി നമ്മോട് സംസാരിക്കുന്നത്. ഇതിന്റെ ആദ്യത്തെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് നോക്കുമ്പോൾ തകർന്നു പോയ ഒരവസ്ഥയിൽ നിന്നും കരഞ്ഞ് വിളിച്ചപേക്ഷിക്കുന്നതായ ഒരു പ്രാർത്ഥനയുടെ ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. ആ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ദാവീദിന് പറയുവാനായിട്ട് യാതൊരു യോഗ്യതയും ദൈവമായതുകൊണ്ട് എന്റെ ഹൃദയത്തിന്റെ അവസ്ഥ അറിഞ്ഞ് എന്നെ വീണ്ടും സ്വീകരിക്കണമേ എന്നുള്ള ഒരു മടങ്ങി വരവിന്റെ പ്രാർത്ഥന. ദൈവങ്ങളെ നമ്മൾ ഓർക്കണം, നമ്മൾ എല്ലാവരും വീണുപോകാം, വീണുപോകാൻ കഴിയാത്തവരാരുമില്ല. ആത്മീയതയുടെ ഏത് ലെവലിൽ നമ്മൾ എത്തിയാലും വീഴുവാൻ പറ്റാത്തതായ ഒരു ആത്മീയ സ്റ്റേജ് നമ്മൾക്കില്ല. പത്രോസിനെ നോക്കിയാൽ 3.5 വർഷം ശുശ്രൂഷയിൽ ഭർത്താവിനോട് കൂടി നടന്നവൻ വീഴില്ല എന്ന് പറഞ്ഞ നിമിഷം താഴെ വീണു, പരാജയപ്പെട്ടു. യൂത പരാജയപ്പെട്ടു. ഓർക്കണം, വീഴുന്നതല്ല പ്രധാനം, വീണടത്ത് കിടക്കുന്നതാണ് പ്രശ്നം. ഫോളിംഗ് ഡൗൺ ഈസ് നോട്ട് എ പ്രോബ്ലം, സ്റ്റേയിങ് ഡൗൺ ഈസ് ദ പ്രോബ്ലം. അവിടുന്ന് നമ്മൾ എഴുന്നേറ്റ് വരണം. നമ്മുടെ തീം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ ജയാളികൾ. നമ്മൾ പരാജയപ്പെടുന്നവരല്ല, നമ്മൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് വീര്യം പ്രവർത്തിക്കേണ്ടവരാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലതിനും മതിയായവനാണ്. സകലതിനും നമ്മൾ മറന്നു പോകരുത്. ലൂക്കോസിന്റെ സുവിശേഷം 15:15 രണ്ട് ക്യാരക്ടറെ കാണിക്കുന്നുണ്ട് അവിടെ. പ്രോഡിഗൽ സൺ, മറ്റേ മകനെ നമുക്ക് പറയാം റിലീജിയസ് സൺ എന്ന് പറയാം. നമ്മൾ പലപ്പോഴും ഈ പ്രോഡിഗൽ സണ്ണിനെ നോക്കിയിട്ട് ഒരു എന്താ പറയാ മോശമായ ക്യാരക്ടറിനെ നമ്മൾ അവിടെ കാണുന്നു. എന്നാൽ നമ്മൾ ആ ഭാഗം ശരിക്കും പഠിക്കുവാണെങ്കിൽ അവിടെ ആ എപ്പിസോഡിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്ന വ്യക്തി ഈ പ്രോഡിഗൽ സണ്ണാണ്. അവൻ പോയ അവസ്ഥയിൽ നിന്നും അവൻ തിരിച്ചു വന്നു. നമ്മളെ പോലെ തന്നെ അവൻ യോഗ്യനായി തീർന്നു, ഒരു കുറവുമില്ലാതെ. എന്നാൽ നമ്മൾ ഓർക്കണം, അവന്റെ ജ്യേഷ്ഠ സഹോദരൻ അവനെ കുറിച്ച് പറയുന്ന പിതാവ് എന്താ പറയണേ, മകനെ നീ എന്നോട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എനിക്ക് വേണ്ടി നീ ഒരു കാളയെ അറുക്കുകയോ ഒരു വലിയ വിരുന്നൊരുക്കുകയോ ചെയ്തിട്ടല്ലോ. അപ്പൊ എന്താ പറയണേ, മാതൃ എന്താ പറയണേ, മോനെ നീ എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. നോക്കിക്കേ, ഒരു കാര്യം നമ്മൾ മറക്കരുത്, നമുക്ക് ദൈവസന്നിധിയിൽ എല്ലാ ദിവസവും നടന്നു വരാം, എല്ലാ കൺവെൻഷനും നടന്നു വരാം, എല്ലാ പ്രാർത്ഥനയോഗത്തിനും നടന്നു വരാം. അപ്പോഴൊക്കെയും ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ നമുക്ക് കണ്ടിന്യൂ ചെയ്യുവാൻ കഴിയും. മറന്നു പോകരുത്, അത് വളരെ ഡേഞ്ചറസ് ആയ സിറ്റുവേഷനാണ്. നമ്മൾ ഈ കോൺഫറൻസിൽ കടന്നു വന്നത് നമ്മൾക്കൊരു പുതുക്കം പ്രാപിക്കുവാനാണ്. ഫ്ലോറിഡ കൺവെൻഷൻ ഞാൻ കടന്നുപോയി, അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുവാൻ ദൈവം എന്നെ സഹായിച്ചു, ഞാൻ സന്തോഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട കോൺഫറൻസ് ആയിരുന്നു ഫ്ലോറിഡ. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞാൻ കടന്നു വന്നതുപോലെയല്ല മടങ്ങിപ്പോയത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് ദൈവമേ ഇവിടുന്ന് മടങ്ങിപ്പോകുമ്പോൾ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരണം. ദൈവങ്ങളെ നമ്മൾ ഓർക്കണം, നമ്മൾ ആരാധന കഴിക്കാൻ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ യഥാർത്ഥമായ ആരാധന നടക്കുന്നത് നാം എവിടെയായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ നിന്നും ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ മാത്രമാണ്. ഇല്ലെങ്കിൽ നമുക്കിതെല്ലാം കേട്ട് മടങ്ങിപ്പോകാമെന്നാണ്. നിനക്കൊരു ഇന്റർണൽ ചേഞ്ച് വേണം. നിന്റെ സ്പിരിച്വൽ ആയിട്ടുള്ള സ്റ്റേജ് ഏതാണെന്ന് നിനക്കും ദൈവത്തിനും അറിയാം. ദൈവസന്നിധി ഏറ്റുപറയുക. നമ്മൾ ബോണ്ടേജിലാകാം, വിടുവിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ ബോണ്ടേജിൽ നമുക്കായിരിക്കാം. നമുക്ക് പ്രാർത്ഥനയ്ക്ക് കടന്നു വരാം, കൺവെൻഷന് കടന്നു വരാം, എങ്കിലും നമ്മൾ ആ ബോണ്ടേജിനെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാതെ ഭാരപ്പെടുകയാണ്. എന്നാൽ ദൈവദിനമേ ഞാൻ പറയുകയാണ്, ദൈവം പറയുകയാണ്, അവനെ വിശ്വസിച്ചുകൊണ്ട് ദൈവസന്നിധി ഏറ്റുപറഞ്ഞ് ഒരു വിടുതൽ പ്രാപിച്ചു മുന്നേറുവാൻ ദൈവം നിങ്ങളോട് പറയുകയാണ്. പരാജയപ്പെട്ട് പോകുവാനല്ല ആഗ്രഹിക്കേണ്ടത്, മുന്നോട്ട് യാത്ര ചെയ്യുക. നമ്മൾ മടങ്ങി വന്ന ഏതൊരവസ്ഥയിൽ നിന്നും ഒരു സ്റ്റേജ് മുന്നോട്ട്. ഒരാൾക്ക് പോലും ഇവിടെ പറയുവാൻ കഴിയത്തില്ല, ഞാൻ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു, എനിക്കിനി മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന്. എല്ലാവരും ഒരു സ്റ്റേജ് മുന്നോട്ട് വരും ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് നിർത്തട്ടെ, നമ്മൾ ഓർക്കണം, നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ആദ്യമായി രക്ഷിക്കപ്പെട്ട് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ അഭിഷേകം പ്രാപിച്ച് ദൈവത്തോട് അടുത്ത് യാത്ര ചെയ്യുന്നു, നമ്മൾ സന്തോഷിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മൾ അഭിഷേകം പ്രാപിക്കുമ്പോൾ നമ്മൾ എല്ലാവരും അറിയും. അഭിഷേകം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിച്ച് അന്യഭാഷയിൽ ആരാധിക്കുമ്പോൾ,
നമ്മൾ അറിയും നമ്മൾ അഭിഷേകം പ്രാപിച്ചു എന്ന് എല്ലാവരും അറിയുന്നു. അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, അഭിഷേകം നഷ്ടപ്പെടുമ്പോൾ ശിംശോൻ പോലും അറിഞ്ഞിട്ടില്ല. ഓർക്കണം, ശിംശോൻ പോലും അവന്റെ അഭിഷേകം നഷ്ടപ്പെട്ടപ്പോൾ അവൻ അറിഞ്ഞിട്ടില്ല. നാം പരാജയപ്പെട്ട് മടങ്ങേണ്ടവരല്ല, നാം ക്രിസ്തുവിൽ ജയാളികളാണ്. പ്രിയപ്പെട്ടവരെ, ഈ കൺവെൻഷൻ കഴിയുമ്പോൾ നമ്മൾ ശക്തരായി മടങ്ങുവാൻ നമുക്ക് കഴിയണം. ഒരു സമർപ്പണത്തിലേക്ക് നമുക്ക് കൊണ്ടുവരുവാൻ കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യുവാൻ കഴിയണം. സുവിശേഷ വേലയ്ക്ക് വേണ്ടി നമ്മൾ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഈ കൺവെൻഷൻ വിജയിക്കുന്നു നമുക്ക് പറയുവാൻ കഴിയും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമേ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.